What did you study it in the previous class? That is 1, 2, 3, 4 ആണോ പഠിച്ചേ? ആണോ? അല്ലല്ലോ. മെനി എന്താന്ന് പഠിച്ചു, ഫ്യൂ എന്താന്ന് പഠിച്ചു, ആസ് മെനി ആസ് പഠിച്ചു, പിന്നെന്ത് പഠിച്ചു, ഇൻസൈഡ് പഠിച്ചു, ഔട്ട്സൈഡ് പഠിച്ചു അല്ലേ? എത്രയും പഠിച്ചില്ലേ? ഇനി ദെൻ വി ഹാവ് ടു സ്റ്റഡി ടോപ്പ് ആൻഡ് ബോട്ടം. ടോപ്പ് ആൻഡ് ബോട്ടം. എന്താ ടോപ്പ് എന്ന് പറഞ്ഞാല്? ടോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? മുകളിൽ, അറ്റ് ദി ടോപ്പ് ഓഫ് ദി ഹിൽ. അങ്ങനെ പറഞ്ഞാല് കുന്നിന്റെ ഏറ്റവും മുകളിൽ, അറ്റ് ദി ടോപ്പ് ഓഫ് ദി ഹിൽ. ഓക്കെ. ദെൻ ബോട്ടം എന്ന് പറഞ്ഞാലോ? ബോട്ടം അറിയോ? അടിയിൽ, അടിയിൽ. ഇപ്പൊ നമ്മ എന്തിനെങ്കിലും, നിങ്ങള് ഒരു മരത്തിന്റെ താഴെ ഇരിക്കുന്നാന്ന് വിചാരിച്ചോ. കൊറേ നടന്ന് നടന്ന് സ്കൂളിൽ നിന്ന് വീട്ടിലോട്ട് നടന്ന് പോകുമ്പോ നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ട് ഒരു മരത്തിന്റെ താഴെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കില് മിസ് അതിലേ പോകുമ്പോ, ഇപ്പൊ റിച്ചാർഡ് ഒരു മരത്തിന്റെ താഴെ ഇരിക്കുന്നുണ്ട്, അപ്പൊ മിസ് എന്ത് പറയും? റിച്ചാർഡ് ഈസ് അറ്റ് ദി ബോട്ടം ഓഫ് ദി ട്രീ. റിച്ചാർഡ് ഈസ് അറ്റ് ദി ബോട്ടം ഓഫ് ദി ട്രീ. ഇനിയിപ്പോ ആരാ മരത്തിൽ കയറുന്നേ? നിങ്ങളുടെ വീട്ടില് പേരക്ക മരയില്ലേ? ആരാ മരത്തിൽ കയറുന്നേ? ആര് കയറുന്നു? ദേവാങ്ക് കയറുന്നു മരത്തില്. ദേവാങ്ക് മരത്തിന്റെ മേലെ കയറിയിട്ട് എന്ത് ചെയ്യുന്നറിയോ? എന്ത് ചെയ്യും? ഒരു പേരൊക്കെ പറിക്കും. അപ്പൊ മിസ് എന്ത് പറയും? ദേവാങ്ക് ഈസ് ഓൺ ടോപ്പ് ഓഫ് ദി ട്രീ. ദേവാങ്ക് ഈസ് ഓൺ ടോപ്പ് ഓഫ് ദി ട്രീ. അപ്പൊ ടോപ്പ് എന്ന് പറഞ്ഞാല് മുകളിൽ, ബോട്ടം എന്ന് പറഞ്ഞാല് താഴെ അടിയിൽ. അണ്ടർസ്റ്റാൻഡ്? യെസ്. അപ്പൊ നമുക്ക് ഇതിന്റെ സ്പെല്ലിംഗ് പഠിക്കണ്ടേ? യെസ്. വാട്ട് ഈസ് ദി സ്പെല്ലിംഗ് ഓഫ് ടോപ്പ്? ടേക്ക് യുവർ ബുക്ക്, ടേക്ക് യുവർ ബുക്ക്. Spelling of top is T T O P T O P. All of you say with me T O P. Top. ആരും പറയുന്നില്ലല്ലോ, എല്ലാരും എഴുതുന്ന തിരക്കാ. സ്പെല്ലിംഗ് ഓഫ് ടോപ്പ് ഈസ് ടി ഓ പി, ടോപ്പ്. ഓക്കെ, നെക്സ്റ്റ് വേർഡ് എന്തായിരുന്നു? ബോട്ടം. വാട്ട് ഈസ് ദി സ്പെല്ലിംഗ് ഓഫ് ബോട്ടം? ബി O T T O M. Spelling of bottom is B O T T O M. ബോട്ടം.
What is the spelling of top? T O P. Spelling of bottom is B O T T O M. Bottom. All of you understand? All of you understand? Yes. Then next word is near and far. Near and far. And the near and far nu parnale, do you know? Do you know near and far? Are you? No. അപ്പൊ നമുക്ക് നോക്കാം, ആരെങ്കിലും ആരെങ്കിലും അടുത്തുണ്ടോ നോക്കി. ആരാ? ആ ജോവിൻ ആൻഡ് ജോയൽ. ജോവിൻ ആൻഡ് ജോയൽ ആർ സിറ്റിംഗ് ടുഗദർ. അവർ അടുത്തടുത്തായിരിക്കുന്നെ അല്ലേ. അപ്പൊ നമ്മൾ എന്ത് പറയും? ജോവിൻ ഈസ് near to Joel. Jovin is near to Joel. Jovin is near to Joel. Any? ഇപ്പൊ നിങ്ങളുടെ അമ്മ നിങ്ങളുടെ അടുത്തില്ലല്ലോ, ഉണ്ടോ? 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 അമ്മ ഇപ്പൊ അടുക്കളയിലാന്ന് വിചാരിച്ചോ. Your mother is at in kitchen. Then what did you say? Mother is far from me. Amma ende aduthu valare dooreyana. Amma ende aduthu dooreya nikkune. Mother is far from me. iPhone, this is the page. Page number 72. Okay. Then look at the picture in your book. Look at the picture in your book. In the book, you can see a house. A girl is running to the house and an uncle is cycling. ഒരു കുട്ടി ആ വീടിനകത്തേക്ക് ഓടുന്ന കാണുന്നുണ്ടല്ലേ ചിത്രത്തില്. Can you see that? Yes. പിന്നെ ഒരു അങ്കിള് സൈക്കിൾ ഓടിക്കുന്നതും കാണുന്നുണ്ട് അല്ലേ. അപ്പൊ നമ്മൾ എന്ത് പറയും? The girl is near the house. Girl is near the house. Okay. Then Uncle Sam is far from the house. Uncle Sam ദൂരത്തെ കൂടി സൈക്കിൾ ചവിട്ടുന്നുണ്ടല്ലേ. അപ്പൊ നമ്മൾ എന്ത് പറയും? Uncle Sam is far from the house. Okay. സ്പെല്ലിങ് പഠിക്കണ്ടേ? നിയർ ആൻഡ് ഫാർ. നിയർ എന്ന് പറഞ്ഞാല് നമ്മളോട് അടുത്ത് നിൽക്കുന്നത്, ഫാർ എന്ന് പറഞ്ഞാല് ദൂരെ ഉള്ളത്. ഓക്കെ, മനസ്സിലായോ? ദെൻ ദി സ്പെല്ലിങ് ഓഫ് നിയർ ആൻഡ് ഫാർ. ലുക്ക് അറ്റ് യുവർ സ്ക്രീൻ. ദി സ്പെല്ലിങ് ഓഫ് നിയർ ഈസ് എൻ E A R. N E A R. Near. Say with me. N E
near. Okay. Then the next word is far. F-A-R. എഴുതുമ്പോ എല്ലാരും സ്പെല്ലിംഗ് പറഞ്ഞോണ്ട് എഴുതിയേ. എഫ് എ ആർ ഫാർ. വാട്ട്സ് ദ സ്പെല്ലിംഗ് ഓഫ് നിയർ? എൻ ഇ എ ആർ നിയർ. സ്പെല്ലിംഗ് ഓഫ് ഫാർ? എഫ് എ ആർ ഫാർ. ഓക്കെ. Today we studied four words. First one is top. Top means ഉയരത്തിലുള്ളത്. Second one is bottom. Bottom എന്ന് പറഞ്ഞാൽ താഴെ, അടിയിൽ. Okay, next one is near. Near എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത്. Then far. Far എന്ന് പറഞ്ഞാൽ ദൂരെ. നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് കുറച്ച് ദൂരെയാണെങ്കിൽ ഫാർ എന്ന് പറയും. ഓക്കെ. ദെൻ ദ നെക്സ്റ്റ് പിക്ചർ ഇൻ പേജ് നമ്പർ 72. യു ക്യാൻ സീ വൺ ഗേൾ, വൺ ബോയ് ആൻഡ് എ പപ്പി. ക്യാൻ യു സീ ദാറ്റ്? വൺ ഗേൾ, one boy, and a puppy. Can you see that? No. Yes. Then the puppy's name is Tommy. What's the name of puppy? Tommy. Then the boy's name is Ali. The boy's name is Ali. Then the girl's name is Mary. What's the girl's name? Mary. Okay. Then puppy is running in front of Ali. പപ്പി എന്ന് പറയുന്ന, പപ്പി ടോമി എന്ന് പറയുന്ന നായ്ക്കുട്ടി അലിയുടെ മുമ്പിലുള്ളത് അല്ലെ. അപ്പൊ മുമ്പിൽ നിന്നുള്ളതിനെന്താ പറയാ? ബിഫോർ. ബിഫോർ എന്ന് പറഞ്ഞാല് മുന്നേ ഉള്ളത്. ഇനി ശേഷം വരുന്നത്, പുറകെ വരുന്നതിനെന്ത് പറയും? ആഫ്റ്റർ. ഓക്കെ. Here you can see Tommy is before Ali. Tommy Ali's mumbe aanulladu. Ini Mary is after Ali. Mary Ali's porage alladu. Ali poi kaiyitta Mary pona alle. Then we can say Mary is after Ali. Before means munne. After means അത് കഴിഞ്ഞിട്ട്. നമ്മൾ പറയല്ലേ, after lunch you can go to play. ലഞ്ച് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് കളിക്കാൻ പോകാം. Before eating food you should wash your hand. എന്താ പറയാ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കൈ കഴുകണം അല്ലേ. വിത്ത് ഹാൻഡ് വാഷ് ഓർ സോപ്പ്. ബിഫോർ ഈറ്റിംഗ് യുവർ ഫുഡ് യു ഷുഡ് വാഷ് യുവർ ഹാൻഡ്. ആൻഡ് ഓൾസോ ആഫ്റ്റർ ഈറ്റിംഗ് യുവർ ഫുഡ് യു വാഷ് യുവർ ഹാൻഡ് ആൻഡ് മൗത്ത് വെരി വെൽ. ഓക്കെ. അപ്പൊ എന്താ, നമ്മള് ഫുഡ് കഴിക്കുന്നതിന് മുന്നേ കൈ കഴുകണം, ഫുഡ് കഴിച്ചതിന് ശേഷവും കൈയും വായും ഒക്കെ കഴുകണം. Then the spelling of before and after.
സ്പെല്ലിംഗ് ഓഫ് ബിഫോർ ഈസ് ബി. റൈറ്റ് ഡൗൺ ഇൻ യുവർ ബുക്ക്, ബി ഇ. സ്പെല്ലിംഗ് പറഞ്ഞോണ്ട് എഴുതിയ എല്ലാവരും, ബി ഇ എഫ് ഓ ആർ ഇ. B E F O R E. Then next, what is the next word? After. After and spelling and the A F T E R. A F T E R. നമ്മൾ ഇന്ന് ഏതൊക്കെ വേർഡ്സ് പഠിച്ചു? ഏതൊക്കെ വേർഡ്സ് പഠിച്ചു? ടോപ്, ബോട്ടം, നിയർ, ഫാർ, ബിഫോർ ആൻഡ് ആഫ്റ്റർ. എല്ലാത്തിന്റെ സ്പെല്ലിംഗ് കിട്ടിയോ? ഓക്കെ. അപ്പൊ നാളത്തേക്ക്, നാളത്തേക്കല്ല ഇന്ന് തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലാവരും എന്ത് ചെയ്യണം? ഇത്രയും വേർഡ്സിന്റെ സ്പെല്ലിംഗ് പഠിക്കണം. എങ്ങനെ പഠിക്കും? റൈറ്റ് ഡൗൺ ദീസ് വേർഡ്സ് 5 times ഇൻ യുവർ നോട്ട് ബുക്ക്. ഇത്രയും വാക്കുകൾ നിങ്ങൾ 5 times ബുക്കിൽ എഴുതുക. ഓക്കെ. ദെൻ ഡൗട്ട് ഉണ്ടോ എന്തേലും? ഡൗട്ട് ഉണ്ടോ? നോ. ഓക്കെ, ടേക്ക് പേജ് നമ്പർ 74 ഇൻ യുവർ ബുക്ക്. പേജ് നമ്പർ 74. You can see 4 pictures there. നാല് ചിത്രം കാണുന്നുണ്ടല്ലേ. ഫസ്റ്റ് വൺ എന്താ? ഒരു വീട്ടിന്റെ അകത്തുനിന്ന് ഒരു ലേഡി കുക്ക് ചെയ്യുന്നു, പുറത്ത് വേറൊരു ലേഡി നടക്കുന്നു. That is the first diagram. Okay? The question is, circle the lady who is outside the house. എന്താ question? Circle the lady who is outside the house. വീടിന് പുറത്ത് നിൽക്കുന്ന ലേഡിക്ക് ചുറ്റൂര് വട്ടം വരച്ചു വെച്ചേ. വരച്ചോ? All of you varcho? Yes or no? Yes. Finished? Ayush, finished? Yes. Mohammad Razin? Finished? Okay. Who is standing outside the house? Ara? Ara nikne ivarano porthu nikne? Yes or no? No. Ivarano porthu nikne? Yeah. This lady is outside the house. Okay, then next one, this diagram. നിങ്ങളെ മാളിൽ പോയ സമയത്ത് എസ്കലേറ്ററിൽ കയറിയിട്ടുണ്ടോ? എസ്കലേറ്റർ ഇങ്ങനെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള സ്റ്റെപ്പ് അറിയോ? മുകളിലേക്ക് കയറാനും, യെസ്, മുകളിലേക്ക് കയറാനും താഴേക്ക് ഇറങ്ങാനും
ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്റ്റെപ്പ് കണ്ടിട്ടുണ്ടോ? യെസ്. ആ അതിൽ കേറിയിട്ടുണ്ടോ? പേടിയാണോ അതിൽ കേറാൻ? ആർക്കൊക്കെയാ പേടി? ദാ ഇവിടെ അശ്വിനിക്ക് പേടിയുണ്ട്. വേറെ ആർക്കാ പേടി? കേറിയിട്ടില്ല. സാവിയോ കേറിയിട്ടില്ല. അപ്പൊ കേറിയവർക്ക് പേടിയുണ്ടോ? എന്തിനാ പേടിക്കുന്നുണ്ടോ? ഐഫോനൊക്കെ ഒരു പേടിയില്ല കേറാൻ. സാവിയോക്ക് പേടിയുണ്ടോ കേറാൻ? ആ അപ്പഴേ അതിനാ എസ്കലേറ്ററിന്റെ ഒരു ചിത്രാന്ന് ഇവിടെ കൊടുത്തിട്ടില്ലേ, കാണുന്നുണ്ടോ? ഒരു ഫാദർ, മദർ, ത്രീ ചിൽഡ്രൻ. ഡിഡ് യു സീ ദാറ്റ്? ഫാദർ, മദർ ആൻഡ് ത്രീ ചിൽഡ്രൻ ആർ ദർ. ദേ ആർ ഗോയിങ്, ദേ ആർ കമ്മിങ് ഫ്രം ടോപ്പ് ടു ബോട്ടം. അവര് മേലെ നിന്ന് താഴേക്ക് വരുവാ അല്ലേ? താഴേക്കുള്ള സ്റ്റെപ്പ് അല്ലേ അവർ ഇറങ്ങുന്നേ? യെസ്. ദെൻ ദ ക്വസ്റ്റ്യൻ ഈസ്, ടേക്ക് ദ ചൈൽഡ് ഹൂ ഈസ് അറ്റ് ദി ബോട്ടം. Take the child who is at the bottom. Do it. Tick it. Ara bottom ara nikkuna cha tick it. Cheyido. Cheyido. അപ്പൊ ആരാ ബോട്ടം നിൽക്കുന്നവരാരാ? ആ ഫാദറിന്റെ അടുത്ത് നിൽക്കുന്ന ഗേൾ ആണോ? Is that girl is at bottom? Yes or no? No. No, she is not at the bottom. Then മദറിന്റെ കൂടെ നിൽക്കുന്ന yellow t-shirt ഇട്ട കുട്ടിയാണോ ബോട്ടം? Yes or no? No. He is not at the bottom. Then who is at bottom? That boy who wear blue pants. ആ നീല പാന്റ് ഇട്ട കുട്ടിയാണല്ലോ ഏറ്റവും ബോട്ടം നിൽക്കുന്നത്. Then tick that boy. Okay, finished. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഇന്നത്തെ പഠിപ്പിച്ചതില്? ഏതൊക്കെയായിരുന്നു നമ്മൾ ഇന്ന് പഠിച്ച വാക്കുകള്? ഏതൊക്കെ വേർഡ്സ് പഠിച്ചേ? ടോപ്പ്, ബോട്ടം, നിയർ, ഫാർ, ബിഫോർ, ആഫ്റ്റർ. എന്താ ഹോംവർക്ക് പറഞ്ഞേ? റൈറ്റ് ദീസ് വേർഡ്സ് 5 ടൈംസ് ഇൻ യുവർ ബുക്ക്. ഇത്രയും വേർഡ്സ് 5 ടൈംസ് എഴുതാ, സ്പെല്ലിംഗ് പഠിക്കാം. ഓക്കെ, ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാം. എന്തെങ്കിലും പറയാനുണ്ടോ ആർക്കെങ്കിലും? വൈൻഡ് അപ്പ് ചെയ്യണ്ടേ? എന്താ ഐശ്വികക്ക് എന്താ പറയാനുള്ളത്? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഇന്ന് ഇത്രയും പോരെ, ഇന്ന് എത്ര വേർഡ്സ് പഠിച്ചു നമ്മൾ? 6 വേർഡ്സ് പഠിച്ചില്ലേ? അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് അടുത്ത പറഞ്ഞുതരാം. ഓക്കേ, പോരെ. ഒരു ദിവസം തന്നെ കൊറേ വേർഡ്സ് പഠിച്ചാൽ നിങ്ങക്ക് മറന്നു പോവില്ലേ? ഇന്ന് ഇത്രയും മതി. ഓക്കെ, ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. ഇർഷാദ്, ഇർഷാദിന് എന്താ പറയാനുള്ളേ?
ഓ ക്ലിയർ ആവുന്നില്ല ടീച്ചർ.